എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്ന നരിയമ്പാറയിലുള്ള ട്രിപ്പിൾ വാട്ടർഫോൾസ് ആണ് കേട്ടോ. ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ ഉള്ളിലാണ് ഈ വാട്ടർഫോൾസ് ഇരിക്കുന്നത്. ഒരു മലമുകളിൽ നിന്ന് ഇങ്ങനെ 3 ഘട്ടമായിട്ട് ഇങ്ങനെ വെള്ളം ചാടും കേട്ടോ. അപ്പം നരിയമ്പാറിലാണ് എൻ്റെ വാട്ടർഫോൾസ്. അപ്പം നേരെ നമുക്ക് അതിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. ഇന്നിപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ അവിടെ പോയാൽ എന്നാ പറഞ്ഞ വെള്ളം ഒരുപാടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ആ വാട്ടർഫോൾസിൻ്റെ കാഴ്ചകൾ നേരെ കാണാം കേട്ടോ. ഇപ്പം നമ്മളിരിക്കുന്ന പുളിയമ്മല എന്ന സ്ഥലത്താട്ടോ. ഇത് വലിയൊരു വളവാണ്. ഇതിൻ്റെ തൊട്ട് താഴെ ഒരു പോലീസ് വളം എന്നൊരു വളവുണ്ട്. അതൊക്കെ നമുക്ക് കാണിക്കട്ടോ. പണ്ടൊരു പോലീസ് വണ്ടി മറിഞ്ഞൊരു വളവുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ പോലീസ് വളം എന്ന് വിളിക്കുന്നത്. ഇവിടെയൊക്കെ മഞ്ഞിങ്ങനെ മൂടി നിൽക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ പോകുന്ന നരിയമ്പാറയ്ക്കാണ്. ശരിക്കും ഈ കട്ടപ്പനയിൽ ഈ ഒരു സമയത്ത് യാത്ര ഭയങ്കര എന്നാ പറഞ്ഞ ഡേഞ്ചർ ആട്ടോ. കാരണം ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ്. കാരണം ഇവിടെ പല സ്ഥലത്തും ഇങ്ങനെ കേട്ടോ മണ്ണിടിച്ച് കിടക്കാട്ടോ റോഡിലോട്ട്. ഇപ്പൊ ഞങ്ങൾക്ക് വേറെ വഴി ഇല്ലാത്തതുകൊണ്ട് ഈ വഴി വന്ന കേട്ടോ. ഇതുണ്ടോ വഴി നീളെ ഇങ്ങനെ മണ്ണിടിഞ്ഞ് കിടക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നമ്മള് പുറത്തുനിന്ന് വന്ന ആളുകളൊക്കെ ആയതുകൊണ്ട് നമുക്കിത് കാണുമ്പോൾ ഭയങ്കര പേടി തോന്നും കേട്ടോ. പക്ഷെ ഇവിടെയുള്ള ആളുകളെ എത്ര മഴയാണെങ്കിലും വെയിലാണേലും എന്നാ പറയുക ഇതിലൂടെ യാത്ര ചെയ്താലേ പറ്റുള്ളൂ. അപ്പൊ ഇത് നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ ഒരു വളവാട്ടോ പോലീസ് വളം എന്ന് അറിയപ്പെടുന്നത്. ഇവിടെയാണ് പണ്ടൊരു പോലീസിന്റെ ഒരു വണ്ടി മറിഞ്ഞത് താഴത്തോട്ട്. അത് നമ്മള് പറഞ്ഞുകൊണ്ടിരുന്നപ്പോ തന്നെ ഒരു പോലീസ് വണ്ടി ഇതിലേ പോയി കേട്ടോ. മഴയൊക്കെ പെയ്ത് കുതിർന്ന് നിൽക്കുന്ന കട്ടപ്പന ടൗൺ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് കുറച്ച് താഴത്തോട്ട്, അതായത് കോട്ടയം കട്ടപ്പന റോഡിലോട്ട് കിടക്കും. അവിടുന്ന് ഏകദേശം 2-3 കിലോമീറ്റർ പോയാൽ നരിയമ്പാറ എത്തോട്ടോ. പിന്നെ നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് പോവാം. എന്തായാലും മഴയ്ക്ക് ഒരു ശമനം വന്നിട്ടുണ്ടോ ഇപ്പം. അപ്പൊ നമ്മൾ ട്രിപ്പിൾ വാട്ടർഫോൾസ് കാണാൻ വേണ്ടി നരിയമ്പാറയെന്നതേ വണ്ടി അവിടെ പാർക്ക് ചെയ്തോ വീടിൻ്റെ അവിടെ. വീടിൻ്റെ മരത്തിൽ ഇവിടെ എഴുതി കണ്ടോ, ഇവിടെ എഴുതി വെച്ചിട്ടോ വാട്ടർഫോൾസ് ഏലത്തിൻ്റെയൊക്കെ നടക്ക്. ഇങ്ങനെ വെള്ളമുള്ള പാലത്തിലൊക്കെ വെള്ളമാണല്ലോ. ഇവിടെ എന്നാ അടിപൊളി സ്ഥലം കേട്ടോ. നല്ല കുറേ അടിപൊളി വീടൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ പറമ്പിയുടെ കയറി വെള്ളം ഒഴുകും ഫുള്ള്. എന്തായാലും ഞങ്ങളിങ്ങനെ ഒമ്പോ ആ വെള്ളം ഒഴുകുന്നത് കുറച്ചിറങ്ങി ചെന്ന് കാണാം. വെള്ളം ഭയങ്കര ഒഴുക്കാം. ആണോ? തോട് ഇത് കുഞ്ഞി തോട് പറയാൻ പറ്റില്ല. ഇപ്പൊ ഭയങ്കര വെള്ളം കേട്ടോ. ഇന്നെന്തായാലും ഇവിടെ ഭയങ്കര വെള്ളം കേട്ടോ. ഈ കുഞ്ഞി തോടാണല്ലോ നമ്മൾ ഈ തോട്ട് ചാടിയ ഒഴുകി പോട്ടോ. അതുപോലെ വെള്ളമാണ് നോക്കി. അപ്പോൾ ഈ തോട്ടിൻ്റെ അപ്പുറം വശത്താണ് ഈ ട്രിപ്പിൾ വാട്ടർഫോൾസ് എന്ന സ്ഥലം ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും അങ്ങോട്ട് പോവാണ്. ശരിയല്ലോ. ആ പറമ്പിക്കിടൊക്കെ വെള്ളം കയറി ഒഴിവാട്ടോ. നമുക്ക് ഇവിടെ നിന്ന് കാണാട്ടോ വാട്ടർഫോൾസിൻ്റെ ചെറിയൊരു ഭാഗം മാത്രം. അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പറ്റില്ല, കാരണം ഭയങ്കര വെള്ളം. അപ്പോൾ ഈ കാണേണ്ട വെള്ളച്ചാട്ടം. അയ്യോ ഇപ്പോൾ വെള്ളം എന്ന് വെച്ചാൽ ഭയങ്കര വെള്ളം. ഈ തോടൊഴുകുന്ന ഒരു 3 സ്റ്റെപ്പായിട്ടാണ്. അപ്പോൾ അവിടെ വരുമ്പോൾ ആ സ്റ്റെപ്പിൽ നിന്ന് നേരെ 3 കുത്തായിട്ട് താഴത്തോട്ട് ചാടുക. ഇപ്പം നമുക്ക് എന്തായാലും കംപ്ലീറ്റ്ലി കാണാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത വെള്ളമാണ്. ഇതുണ്ട് ഇവിടെ തന്നെ ഇപ്പം തന്നെ മണ്ണിടിഞ്ഞ് നടക്കും കേട്ടോ. കാരണം മുൻകൂട്ടി അറിയിച്ചിട്ട് വരും. വെള്ളച്ചാട്ടം കാണാൻ പറ്റിയവർ മുൻകൂട്ടി അറിയിച്ചിട്ട് വരിക എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. വാട്ടർഫോൾസ് 3 വെള്ളച്ചാട്ടങ്ങളുടെ ഇവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരു പ്രൈവറ്റ് ആയിട്ടുള്ള വ്യക്തിയുടെ സ്ഥലം കേട്ടോ. ഞങ്ങളിവിടെ വന്നപ്പോൾ നല്ല മഴയാട്ടോ. അപ്പോൾ ഇന്ന് അവിടെ ക്ലോസ് ചെയ്ത് വെച്ചേക്കാം മഴയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഈ ഇപ്പുറത്തെ തൊട്ടൊരു പറമ്പുണ്ട്. ആ പറമ്പിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് കാണിച്ചു തരാം വെള്ളച്ചാട്ടം എന്തോരം ഉണ്ടെന്നുള്ള കാര്യം. നമുക്കവിടെ ഇറങ്ങിപ്പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മാക്സിമം വ്യൂ. ഇതിൻ്റെ ഫസ്റ്റ് കുത്താട്ടോ. ഇത് ഇവിടെ ഒരു പാലമൊക്കെ കേട്ടോ. അയ്യോ ഒരു രക്ഷയില്ലാട്ടോ. വെള്ളം എന്ന് വെച്ചാ പോരെ എൻ്റെ പൊന്നെ. ആ വെള്ളം കുതിച്ച് വരുന്നത് അതാ വാട്ടർഫോൾസ്. ഇതുകൊണ്ട് വെള്ളത്തിന് വരവുണ്ടോ. ഈ ഒരു മലവട ഇങ്ങനെ കുത്തി ഒലിക്കും കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വെള്ളം കണ്ടാ പേടിയാകുന്നുണ്ടോ. വെള്ളം പോണ പോകുന്നില്ല.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ മാക്സിമം വ്യൂ കേട്ടോ. ഇവിടെ നിന്നല്ല കിട്ടുള്ളൂ. ഇതിപ്പോൾ ഇതിൻ്റെ ഒലിച്ചു പോയാട്ടോ അങ്ങോട്ട് കണ്ടോ. ഇത് ഇവിടുന്ന് ഒരു ഫോളാണ്. പിന്നെ ഇത് അവിടുന്ന് ഒരു ഫോളാണ്. അങ്ങനെ താഴത്തോട്ട് വീഴുവാണ് വലിയ ഇതായിട്ട്. കണ്ടോ, ഇത് അതിഭീകരാവസ്ഥ കേട്ടോ ഇപ്പോൾ. കാരണം അത്രയും വെള്ളമുണ്ട്. കണ്ടോ, തോടിയിൽ നിന്ന് അങ്ങനെ വെള്ളം വന്നിട്ട് ഇങ്ങനെ കുതിച്ച് താഴത്തോട്ട് ചാടുവാണ്. ഈ പറമ്പിക്കുന്ന വഴി ഉണ്ടാകുന്ന നമുക്ക് ഇറങ്ങി പോകാറുണ്ട്. പക്ഷേ അങ്ങോട്ട് വഴിയില്ല. അപ്പുറത്ത് വന്നത് എവിടെയൊക്കെ ഷൂട്ട് ചെയ്യാറുണ്ട്. അവിടെ നിന്ന് വന്നാൽ അവിടുന്ന് പക്ഷേ തുറന്നു വെച്ചല്ല ചേട്ടൻ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ട്രിപ്പിൾ വാട്ടർഫാൾസ് ഇവിടെ വന്നപ്പോൾ അത് അവിടെ പ്രൈവറ്റായിട്ട് വ്യക്തിയുടെ ഒരു പറമ്പിക്കടെ വേണം പോകാൻ വേണ്ടി. പുള്ളി ഇത് അടച്ചു വെച്ചേക്കാണ്. എനിക്ക് വേണ്ടി ഇന്ന് ഭയങ്കര മഴയൊക്കെ ആണോ അടച്ചു വെച്ചേക്കണേ. അപ്പോൾ എന്തായാലും നമ്മൾ കിട്ടുന്ന വിഷ്വൽസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് വേണ്ടി ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇനി ഇങ്ങോട്ട് നമുക്ക് വരാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മളിന്ന് നേരെ പോകുന്ന അഞ്ചുരുളിക്ക് പോകുന്നൊരു ടണലുണ്ട് ഇരട്ടയാറിൽ. അപ്പോൾ ഇന്ന് അവിടെ നമ്മൾ പോണ വഴിക്ക് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ച കാണാം കേട്ടോ. കാരണം ഇന്നിവിടെ നിറച്ച് വെള്ളമുള്ള സമയമാണ്. എന്തായാലും ഇന്ന് ഇടുക്കിയിൽ ഫുള്ളും അല്ല കേരളം മൊത്തം മഴയാണ്. അതിൻ്റെ കൂടെ ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ കാഴ്ച അങ്ങനെ ഈ വീഡിയോയിൽ കാണാം കേട്ടോ. ഇരട്ടയാറ്റിൽ നിന്ന് അഞ്ചുരുളിക്കുള്ള തുരങ്കത്തിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതുണ്ടോ, ഇന്നിപ്പോൾ മഴ ആയതുകൊണ്ട് നല്ല വെള്ളമാണ് കേട്ടോ. അയ്യോ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇവിടെ നിന്ന്. നിങ്ങളുടെ മുന്നിൽ കാണുന്ന ഇതാണ് കേട്ടോ അഞ്ചുരുളിലേക്ക് പോകുന്ന ഇരട്ടയാറ്റിൻ്റെ തുരങ്കം. കണ്ടോ, വവ്വാലുകളുണ്ടോ, വവ്വാലുകൾ. കാരണം അതിൻ്റെ അകത്ത് ഒരുപാട് വെള്ളം ഉള്ളതുകൊണ്ട് അവർക്ക് അതിൻ്റെ അകത്ത് ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അമ്മാര് പറന്ന് ഇങ്ങോട്ട് വന്നെയാണ്. ഇന്ന് നല്ല ഭയങ്കര വെള്ളം കേട്ടോ. ഒരു രക്ഷയില്ല. ഇത്രയും വെള്ളം ഞാൻ ഇരട്ടയാറ്റിനെ കണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് 2018 പ്രളയത്തിലാണ് ഇത്രയും വെള്ളം വന്നിട്ടുള്ളത്. അതിനുശേഷം ഇത്രയും വെള്ളം വന്നിട്ടില്ല. ഈ തുരങ്കത്തിൻ്റെ ഉള്ളിക്കിടെ ഒരിക്കലും കിടക്കാൻ പറ്റില്ല നമുക്ക്. കാരണം ചില ഭയങ്കര പാറയ്ക്ക് ഭയങ്കര വഴുവഴുക്കലാണ്. പിന്നെ നിറച്ച് വവ്വാലുണ്ട്, പാമ്പുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ക്ഷുദ്രജീവികൾ ഉള്ളൊരു സ്ഥലമാണ് ഈ ഒരു തുരങ്കം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെള്ളം പറ്റിയാലും തുരത്തിൻ്റെ അകത്തോടെയുള്ള യാത്ര ഭയങ്കര ഡിഫിക്കൽട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ താഴത്തോട്ട് ഇറങ്ങുന്ന അതിൻ്റെ ചെറിയൊരു വ്യൂ കൂടെ കാണിച്ചില്ല കേട്ടോ. ഇന്ന് പെയ്ത മഴയത്തുള്ള കാഴ്ചകളാണ് ഇതുണ്ടോ. ഇപ്പോൾ കണ്ടോ അവിടെ ഒരു ടണൽ ക്ലീൻ ചെയ്യാവുന്ന ചേട്ടനുണ്ട്. അവിടെ ഇറങ്ങിന്ന് ഒരു തടി പൊക്കി എടുക്കുന്ന കാഴ്ച തന്നെ കാണുന്നത്. ഏകദേശം ഒരു 20 അടിയോളം വെള്ളം ഇപ്പം തന്നെ ഉണ്ടാവും കേട്ടോ. കണ്ടോ, കണ്ടോ, ഇതാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. അയ്യോ, എന്തോരം വവ്വാല നോക്കി. ഇതുണ്ട് അവിടെ കണ്ടോ, ആ സൈഡിൽ കണ്ടോ ഇഷ്ടം പോലെ ഇങ്ങനെ തൂങ്ങിടക്കും അമ്മാര്. അത് നിറച്ച് വവ്വാല. ആ വവ്വാലുകൾക്ക് ഇപ്പം വെള്ളം ഇത്ര കൂടിയുണ്ടല്ലോ, അമ്മാർക്ക് അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ വവ്വാലെല്ലാം പറന്ന് വന്ന് ഇരിക്കുന്ന ഒരു സ്ഥലം ഞാൻ കാണിച്ചു കേട്ടോ. ഇതുണ്ടോ, അവിടെ ഫുള്ള് വവ്വാലട്ടോ. നമുക്ക് സൈഡിൽ കൂടെ ഇറങ്ങി അത് ഷൂട്ട് ചെയ്യാം. കണ്ടോണ്ടിരിക്കുന്ന ഇടുക്കിയിലെ മഴക്കാല കാഴ്ചകളാട്ടോ. ഇത് മഴക്കാലത്ത് മാത്രം ഇടുക്കിയിൽ നിന്നല്ല, മഴക്കാലത്ത് മാത്രം കാണുന്ന കാഴ്ചകളാണ്. ഇത്രയും വെള്ളമൊക്കെ ഞാൻ ഇവിടെ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും വെള്ളം നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ല. എന്തായാലും അത് നല്ല നേരിട്ട് കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു കാഴ്ച തന്നെ കേട്ടോ. കാരണം അത്രയും ഭീകരമായിട്ടാണ് വെള്ളം പോകണേ. ഒന്ന് ആലോചിച്ചേ, ഇപ്പം അഞ്ചുള്ളിലൊക്കെ ചെല്ലണം എന്നാ വെള്ളമായിരിക്കും അറിയോ. കാരണം ഇപ്പം ഈ മഴയത്ത് അങ്ങോട്ട് പോകണം, അഞ്ചുള്ളിക്ക് പോകണം നമുക്ക് ഡേഞ്ചറാണ്. കാരണം പോണ വഴിയും ഇങ്ങനെ മണ്ണിടിച്ചിലൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇത്രയും മഴയത്ത് അങ്ങോട്ട് പോകുന്ന ഡേഞ്ചറായിട്ട് നമ്മൾ ആ കാഴ്ച കാണാൻ പോകാതെ, അല്ലെ നമ്മൾക്കൊന്ന് പോയി ഷൂട്ട് ചെയ്യാത്തത്.
അപ്പോൾ ഈ മഴക്കാല വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ കരുതോട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വീണ്ടും ഇതുപോലെ അടിപൊളി കാഴ്ചകളായിട്ട് വരുന്നവരെ ബൈ ബൈ. ഇരട്ടയാറാട്ടോ. ഇരട്ടയാറിലത് ഇന്നത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടോ, ഫുള്ള് വെള്ളം ഇങ്ങനെ നിറഞ്ഞ് കയറി നിൽക്കുന്നത്. പാലമൊക്കെ നിറഞ്ഞ് മെത്തി വെള്ളമാണ്. എന്നാലും നമ്മൾ ആ നെടുങ്ങുന്ന ഭാഗത്തൊക്കെ മഴ പെയ്യുന്ന വെള്ളം ഒരു തുരങ്കത്തിക്കിടെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ, അല്ലേ? ഇരട്ടയാറിലേക്ക് വരുന്നുണ്ട്. അപ്പം ഇരട്ടയാറ്റിൽ നിന്നുള്ളത് ഇവിടുന്ന് കുറച്ച് താഴ്ത്തിട്ട് പോയിട്ട് വേറെ തുരങ്കം വഴി നമ്മുടെ ഇടുക്കി റിസർവറിൽ എത്തിച്ചേരും കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു കാഴ്ച. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഇന്ന് പെയ്ത മഴയിൽ ഉള്ള വെള്ളമാണ്. ഇപ്പോൾ കേരളത്തിലെ ആകമാനം ഫുള്ള് വെള്ളം കേട്ടോ. അപ്പോൾ അതിൽ ഇവിടുത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് അങ്ങോട്ട് ഫുള്ള് ഇതാട്ടോ, ഫുള്ള് വെള്ളം കയറി ഫുള്ളായിട്ട് കിടക്കുകയാണ്. ഇന്ന് ഇത്ര വലിയൊരു മഴ ഈ ഇടയ്ക്കൊന്നും ഇവിടെ പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നുന്നത് കേട്ടോ. സാധാരണ ഇങ്ങനെ ഇത്രയും വെള്ളം വരാറില്ല. ഈ 2015 പ്രളയ സമയത്തൊക്കെ ഉള്ളൂ ഇത്രയും വലുതായിട്ട് വെള്ളം വരാറില്ല. അല്ലേ ഞാൻ ഇന്നലെ, അതായത് സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിലേ പോയപ്പം. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അന്നേരം ഒട്ടും വെള്ളമില്ല, അന്ന് താഴത്തോടെ ഇങ്ങനെ വെള്ളം പോകാം. അപ്പം അന്നത്തെ കാഴ്ചയും ഇന്നത്തെ കാഴ്ചയും നമ്മൾ മിക്സ് ചെയ്ത് കണ്ടു നോക്കാം എങ്ങനെയാണെന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇപ്പം വെള്ളത്തിൻ്റെ ഒരു അളവ് എന്തിനുള്ള കാര്യം. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകുന്ന ഇരട്ടയാറിൻ്റെ മെയിൻ ഒരു പാലമുണ്ട് കേട്ടോ, തങ്കമണിക്കൊക്കെ പോകുന്നത്. അപ്പോൾ ആ ഒരു പാലം കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഈ പാലത്തിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു പോയപ്പോൾ. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ വെള്ളം ഇങ്ങനെ നിറഞ്ഞ് കിടക്കുവാണേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വെള്ളം ഇരട്ടയാർ അവിടെ ഒരു ഡാമുണ്ട്. ആ ഡാമിലെ വെള്ളം തടഞ്ഞു നിർത്തിയിട്ട് അവിടെ നിന്നുള്ള വെള്ളം ഇങ്ങനെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് നേരെ ഇതിലേക്കൂടെ കൊണ്ടുവന്നിട്ട് അഞ്ചൂരിലോട്ട് കൊണ്ടുപോകും കേട്ടോ. അതായത് അവിടെ ഇതിൻ്റെ തൊട്ട് നമ്മളെ കാണിച്ചില്ലേ തുരങ്കം, ഈ വെള്ളം പോയിട്ട് ആ തുരങ്കത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ആ തുരങ്കത്തിൽ നിന്ന് നേരെ ഇടുക്കി ഡാം റിസർവറിലോട്ട് വന്നു ചേരും. അപ്പോൾ അതാണ്. അപ്പോൾ ഇടുക്കിയിൽ ശരിക്കും പറഞ്ഞാൽ ഇടുക്കിയിൽ എവിടെ മഴ പെയ്താലും ഇടുക്കി ജലസംഭരണി വെള്ളം എത്താൻ പാകത്തിനാട്ടോ അതിൻ്റെ മൊത്തം ക്രമീകരണങ്ങളും എല്ലാ തോടും വന്ന് അങ്ങോട്ട് തന്നെ വീഴുന്നത്. അപ്പോൾ അത്രയും വെള്ളം നമ്മുടെ ഇടുക്കി ഡാമിന് ഉൾക്കൊള്ളാൻ പറ്റും. ഈ പാലം ശരിക്കും പറഞ്ഞാൽ പുതുക്കിപ്പണിയുന്ന ഇവിടെ നാട്ടുകാരെ വലിയൊരു ആവശ്യം കേട്ടോ. കാരണം വെച്ചാൽ ഇത് ചെറിയ വീതി കുറഞ്ഞുള്ള പാലമല്ലേ. 2 വണ്ടി വന്നാൽ കണ്ടോ, 2 ഓട്ടോറിക്ഷയ്ക്ക് പോലും നിലവിൽ കടന്നു പോകാൻ പറ്റില്ല. അപ്പോൾ അത്രത്തോളം വീതി കുറഞ്ഞുള്ള ഒരു പാലമാണ് കണ്ടോ. കണ്ടോ, വെള്ളം ഇങ്ങനെ നീണ്ട് കിടക്കും അവിടെ വരെ. ഇതുണ്ട്, ഇതിപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇരട്ടയാറിൽ നിന്ന് കാമാക്ഷിക്ക് പോകുന്ന ജനതാപ്പടി എന്ന ജംഗ്ഷൻ ആട്ടത്. ഇവിടെ ഒരു ചേട്ടൻ്റെ വാഴയ്ക്കകത്ത് ഫുള്ള് വെള്ളം കയറിക്കണം കേട്ടോ. കേട്ടോ, അതിലേക്കൂടെ വെള്ളം ഇങ്ങനെ കയറി ഒഴുകുക കേട്ടോ. കണ്ടോ, നോക്കി എന്ത് വെള്ളം വന്നേക്കണേത്. വാഴ മൊത്തം മൂടി നിൽക്കണം കേട്ടോ. ഇത് ഏകദേശം ഒരു നല്ല അത്യാവശ്യം ഒരു 19 വാഴയെങ്കിലും ഉണ്ടല്ലേ. 50 അല്ല, 50 കൂടുതൽ വാഴയുണ്ട് കേട്ടോ. എല്ലാം മുങ്ങിക്കണോ. അപ്പോൾ ഇതുപോലത്തെ മഴ പെയ്താൽ എന്തായാലും ഇടുക്കിയിൽ ഭയങ്കര ദുരിതം കേട്ടോ. ഒരു രക്ഷയില്ല. കാരണം കൃഷി എന്തോരം നശിക്കണമെന്നറിയോ. കണ്ടോ, ഓ ആ വണ്ടിക്കാരനെല്ലാം പേടിച്ചു പോയിട്ടോ. ശരിക്കും പറഞ്ഞാൽ തോട് അവിടെയാണേ, ആ സ്ഥലത്താണ് തോട്. എന്നിട്ട് അവിടുന്ന് വെള്ളം ഇങ്ങനെ അത്രയും നിറഞ്ഞിട്ട് ഈ വഴി ഇങ്ങനെ ഒഴുകിയത് ഇതിൻ്റെ അടിയിൽ പോവാണ്. തോട് അതിലേക്ക് ഇറങ്ങി ഇത് എങ്ങനെ വന്നെ തോടാണോ. എന്നിട്ട് അവിടുന്ന് മുറിഞ്ഞിങ്ങനെ വന്നേക്കുക. ഇവിടെ ഫുള്ള് കണ്ടോ വാഴ ഇങ്ങനെ മുങ്ങി നിൽക്കണം കേട്ടോ. വെള്ളം ഇങ്ങനെ കയറി ഒഴുകും കണ്ടോ. അവിടുന്ന് മേളിൽ നിന്ന് ഒരു തോട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഈ തോട് ചെന്ന് ആ തോടിലോട്ട് ഇങ്ങനെ ജോയിൻ ചെയ്തിട്ടാണ് വെള്ളം താഴ്ത്തിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ വെള്ളം കൊണ്ടുണ്ട്. അവിടുത്തെ തോട്ടിൽ നിന്ന് നല്ല വെള്ളമുണ്ട്, ആ തോട്ടിൽ നിന്ന്. അപ്പോൾ ഇന്നത്തെ മഴയിൽ ഇടുക്കിയിൽ എത്ര സ്ഥലത്ത് എന്തോരം ആൾക്കാരെ കൃഷി നശിച്ച് പോയിട്ടുണ്ടാവും. അതിനൊരു കണക്ക് പോലും ഉണ്ടാവില്ല കേട്ടോ. എന്തോരം നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഈ തോട്ടിൽ തന്നെ ഇത്ര വെള്ളമുണ്ട്. ഈ വെള്ളം നിന്ന് ആ തോട്ടിലോട്ട് കയറും.